മധ്യപ്രദേശിൽ വിഷാംശമടങ്ങിയ ചുമമരുന്നു നിർദ്ദേശിച്ച ഡോക്ടർ അറസ്റ്റിൽ. പ്രവീൺ സോണിയെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർക്കും മരുന്നു നിർമ്മാതാക്കൾക്കുമെതിരെ കേസ് എടുത്തിരുന്നു. ചുമമരുന്ന് കഴിച്ച് ഇതുവരെ 14 കുട്ടികളാണ് മരിച്ചത്. വൈശാഖാരൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് തത്സമയം. വൈശാഖ്, വലിയ ആശങ്ക ഉണ്ടാക്കിയ വാർത്തയാണ്. അറസ്റ്റ് അടക്കമുള്ള നടപടികളുടെ വിശദാംശങ്ങൾ പറയും. PG, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇത് സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പോലീസിന്റെ അടക്കം നടപടികളും ശക്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ തോതിൽ രാജ്യത്ത് ചർച്ചയാവുകയും പ്രതിപക്ഷം രൂക്ഷ വിമർശനമൊക്കെ ഉന്നയിച്ചതിന് പിന്നാലെ ഈ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് നൽകിയ ചിന്ദ്വാര മേഖലയിലെ പരാസിയയിലാണ് 9 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ മേഖലയിലെ സിവിൽ ആശുപത്രിയിലെ പരാസിയ സിവിൽ ആശുപത്രിയിലെ OPD പീഡിയാട്രിക് വിഭാഗത്തിലെ ഡോക്ടർ പ്രവീൺ സോണിയാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ട് അറിയിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തെന്ന് പോലീസ് പറയുന്നു. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയതായിട്ട് മധ്യപ്രദേശ് പോലീസ് സ്ഥിരീകരിക്കുന്നു. നേരത്തെ തന്നെ ഈ ഡോക്ടർക്കെതിരെയും അതുപോലെ തന്നെ ഈ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് എന്നുള്ളത് നേരത്തെ ഈ പരിശോധനയിൽ ഉയർന്ന തോതിൽ വിഷാംശം കണ്ടെത്തിയ കോൾഡ്രിഫാണ്. അത് നിർമ്മിച്ചത് ശ്രേഷൻ ഫാർമ എന്ന കാഞ്ചീപുരത്തെ കമ്പനിയാണ്. ഈ കമ്പനിക്കെതിരെയും അതുപോലെ തന്നെ ഈ ഡോക്ടർക്കെതിരെയും നേരത്തെ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. BNS 276, 105, സെക്ഷൻ 27A തുടങ്ങിയ വകുപ്പുകളൊക്കെ തന്നെയാണ് മരുന്നുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെയുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഏതായാലും മധ്യപ്രദേശ് പോലീസ് ഇപ്പോൾ ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തത് കൂടാതെ തന്നെ ഈ ശ്രേഷൻ ഫാർമ കമ്പനിക്കെതിരെയും കേസെടുത്ത നടപടികൾ തുടരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഈ മരുന്നും നിരോധിച്ചതെങ്കിലും ഈ ഡോക്ടർ ഇത് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകളുടെ പട്ടികയിൽ പെടാത്ത മരുന്നാണിത്. അതുകൊണ്ടുകൂടിയാണ് ഈ ഡോക്ടർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി ഈ മരുന്ന് നിർദ്ദേശിച്ച ഡോക്ടർക്കെതിരെ നടപടി തുടരുന്നു. മറ്റ് നടപടികളിലേക്കും പോലീസ് കടക്കുമെന്ന് തന്നെയാണ് സൂചന. ശരി, വൈശാഖാരാണ് ദില്ലിയിൽ നിന്ന് അപ്ഡേറ്റ് നൽകിയത്.